കൊല്ലം ജില്ലയിലെ ഒരു മനോഹര ഇടത്തേക്കാണ് ഇനി കായലിനോട് ചേർന്ന് കിടക്കുന്ന ഒരിടമാണിത്. പേരാലും പ്രകൃതിയുടെ നിശബ്ദതയും കൊണ്ട് കാഴ്ചക്കാരുടെ മനം കവരുന്ന ഇടമാണ് കൈതാകോടി. ആ സ്ഥലത്തെ കാഴ്ചകളിലേക്ക്. ഫോട്ടോഗ്രാഫർമാരുടെയും വിനോദസഞ്ചാരികളുടെയും ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് കുണ്ട്ര നാന്തിരിക്കൽ കടവിലുള്ള കൈതാകോടി കടവ്. കായലിനോട് ചേർന്ന് നിൽക്കുന്ന ആൽമരമാണ് ഇവിടുത്തെ പ്രത്യേകത. അഷ്ടമുടിയുടെ ഓളം ചേർന്ന് കിടക്കുന്ന കൈതാകോടി ഗ്രാമീണതയുടെ നൈർമല്യത്തിൽ പ്രകൃതി അണിയിച്ചൊരുക്കിയ ദൃശ്യഭംഗി. പ്രഭാതത്തിലും സായാഹ്നത്തിലും നിരവധി പേരാണ് ഇന്ന് കൈതാകോടി തേടി എത്തുന്നത്. കൊല്ലം കോർപ്പറേഷന്റെ ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി പദ്ധതിയുടെ ഭാഗമായി കടവുകൾ നിർമ്മിച്ച് മുഖം മിനുക്കിയതോടെ ഇവിടം കൂടുതൽ മനോഹരമായി. സായാഹ്ന നേരങ്ങൾ അധികം ആൾക്കാരൊക്കെ കുണ്ട്രഭാഗത്തുള്ള ആൾക്കാരൊക്കെ ഇവിടെയാണ് ചെലവഴിക്കാറായിട്ട് വരാറുള്ളത്. ഇവിടെ വൈകുന്നേരങ്ങളിലൊരു നല്ലൊരു ആംബിയൻസ് ആണ്. കൈതാകോടിയാണ് തീരദേശ പാതയിലെ സെൽഫി പോയിന്റ്. സേവ് ദ ഡേറ്റ്, വിവാഹ ഫോട്ടോഷൂട്ട്, ജന്മദിനാഘോഷം, കൂട്ടായ്മകൾ തുടങ്ങിയവ ഇവിടെ നടത്താൻ കഴിയും. കൈതാകോടിയുടെ സൗന്ദര്യം നിലനിർത്താനും ഇന്ന് പദ്ധതികൾ ആരംഭിച്ചു കഴിഞ്ഞു. മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ കൂടകളും സുരക്ഷയ്ക്കായി സൗരോർജ്ജ തെരുവ് വിളക്കുകളും CCTVയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ലഘുഭക്ഷണശാല, വാട്ടർ പാർക്ക് എന്നിവയും ഉടൻ തുടങ്ങിയേക്കും. ചൂണ്ടയിടാൻ ഇന്ന് ഇവിടേക്ക് എത്തുന്നവരുടെ എണ്ണവും ചെറുതല്ല. ഇവിടെ എത്തി കാണേണ്ട ഒരു സ്ഥലമാണ്. നല്ല പ്രകൃതി ഭംഗിയാണ്. ഇവിടെ പ്രധാനപ്പെട്ടത് ഈ ആല്, ഈ കായല്, വൈകിട്ടൊക്കെ വന്നിരിക്കാൻ നല്ല കാറ്റാണ്. ഈ ഇടയ്ക്ക് കുറച്ച് റിനോവേഷൻ നടന്നിട്ടുണ്ട്. അഷ്ടമുടിയുടെ മാമ്പുഴക്കടവിലെ വറ്റാത്ത നീരുറവിയും പുലിക്കുഴിക്കായലോരത്തെ അസ്തമയ കാഴ്ചയും കൈതാകോടിയിലെ തടാക സമാനമായ കായലും ആസ്വദിച്ച കാഞ്ഞിരക്കോട് കുതിരമുനമ്പ് വഴി മൺട്രോത്തുരുത്തിൽ അവസാനിക്കുന്ന വിനോദസഞ്ചാര പദ്ധതി നഗരസഭയുടെ പരിഗണനയിലാണ്. ഇന്ന് കൊല്ലത്തുകാർ മാത്രമല്ല, അറിഞ്ഞും കേട്ടും കൈതാകോടിയെ തേടി നിരവധി പേരാണ് എത്തുന്നത്. തടാകം പോലെ നിശ്ചലമായ അഷ്ടമുടിയുടെ 8 മുടികളിലൊന്നാണ് കൈതാകോടി. പേരാലിന്റെ തണലിൽ കായലിന്റെ ഈ സൗന്ദര്യം ആവോളം നുകരുവാൻ പ്രഭാതത്തിലും സായാഹ്നത്തിലും ധാരാളം പേരാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. കൊല്ലത്തുനിന്ന് ക്യാമറാമാൻ അരുൺ സാറിനൊപ്പം അരുൺ രാജ്, 24.